നമസ്കാരം. ശ്രീ വിഷ്ണു സഹസ്രനാമം ഒരു അവലോകനം. ഭാഗം 103. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ രംഗനാഥ ശർമ്മണേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഴിഞ്ഞ എപ്പിസോഡിൽ 161-ാമത്തെ നാമം നിയമ, ഓം നിയമായി നമ എന്ന് പറയണ്ടായി. അതിന് സൃഷ്ടികളെയെല്ലാം അതിനുള്ള സൃഷ്ടികളെയെല്ലാം അതാതിനുള്ള അധികാരങ്ങളിൽ നിയമിക്കുന്നവൻ. അതാത് എന്ന് പറയുന്ന ഓരോന്നിനും വെവ്വേറെ നിയമങ്ങളുണ്ട്. അതായത് സൂര്യന് ഒരു നിയമം വേറെ, ചന്ദ്രന്, വായു, ജലം, ദിക്പാലകന്മാരെ, മൃത്യു തുടങ്ങിയ എല്ലാ സൃഷ്ടികളെയും ഓരോരോ പ്രവൃത്തിയിൽ നിയമിച്ച് അവർക്ക് ആജ്ഞകൾ നൽകി സ്ഥിതി വേണ്ട പോലെ നടത്തുന്നവൻ. വളരെ ഗൗരവമുള്ള കാര്യമാണത്. നമ്മളിത് മനസ്സിലാക്കണില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഓരോ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്നതും നിയമിച്ചിട്ടുള്ളതും ഭഗവാനാണ്. ആ ഭഗവാന്റെ ആജ്ഞയില്ലാതെ കണ്ട് ഒരു ജീവിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സർവലോക നിയന്താവ്, എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്ത് എല്ലാറ്റിനെയും യന്ത്രപ്രതിമകളെ എന്ന പോലെ പ്രവർത്തിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കാതെ കണ്ട് പോയാൽ നമ്മൾ ഗീത പഠിച്ചു, പിന്നെ നാരായണീയം പഠിച്ചു പറഞ്ഞതിൽ യാതൊരു കാര്യമില്ല. ശത്രുക്കളും മിത്രങ്ങളും ഉദാസീന അവസ്ഥകളും സൃഷ്ടിക്കപ്പെടുന്നത് അവരവരുടെ മനസ്സിലാണ്. ആ മനസ്സിൽ ഈശ്വരീയത അല്ലാതെ കണ്ട് വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വന്നാൽ, ഈശ്വരീയത മാത്രം വന്നാൽ സ്കൈ ഈസ് ദി ലിമിറ്റ്, ആകാശം മുട്ടുമാറ് നമ്മൾക്ക് ജീവിതം വിജയിപ്പിക്കാം എന്ന സത്യം ഉൾക്കൊള്ളണം. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് വേണം? 162-ാമത്തെ നാമം എന്താ നോക്കണം. യമ, ഓം യമായി നമ എന്ന് നാമാവലിയിൽ വരും. അപ്പോൾ ആ യമ എന്നുള്ളതിന് രണ്ടർത്ഥം പറയുന്നുണ്ട്. എന്തൊക്കെയാ അത്? അന്തര്യാമിയായി നിയമനം ചെയ്യുന്നവൻ. ഈ ഒരു വാക്ക്, അന്തര്യാമിയായി നിയമനം ചെയ്യുന്നവൻ. നമ്മുടെ കടിഞ്ഞാൺ ഈശ്വരൻ്റെ കയ്യിലാണെന്നുള്ളത് മറക്കരുത്. ഈശ്വരൻ എന്ത് പ്രേരിപ്പിക്കണോ അതേ നടക്കൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെയോ, പ്രപഞ്ചത്തെ തൻ്റെ ആജ്ഞയിൽ നിർത്തുന്നവൻ. എവിടെ കൊടുങ്കാറ്റുണ്ടാവണം, എവിടെ ഭൂമി കുലുങ്ങണം, ആരൊക്കെ നശിക്കണം, എന്തൊക്കെ നശിക്കണം, പ്രീ ഡിസ്റ്റൈൻഡാണത്. അപ്പോൾ ആ ജഗദീശ്വരനെ, ജഗദീശ്വരൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ജീവിക്കാമെന്നല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ ലോകത്തിൽ. അപ്പോൾ പരമാത്മാവ് ഓരോ സൃഷ്ടിയുടെയും അന്തര്യാമിയാകയാൽ അതാതിൻ്റെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നു. നല്ലത് ചെയ്യാനും ചീത്ത ചെയ്യാനും ഈശ്വരൻ്റെ ആജ്ഞയാണ്. കാരണം എന്താ? നമ്മുടെ ബയോഡാറ്റ ഭഗവാന്റെ കയ്യിലുണ്ട്. ഏതുവരെ പോവാം, ഏതുവരെ പോവാൻ പാടുള്ളൂ എന്ന് ഈശ്വരൻ നിയമിക്കണം. എന്ത് ആസ്വദിക്കണം, എന്ത് ആസ്വദിപ്പിക്കരുത്. ആസ്വാദനം എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമല്ല, ഈശ്വരൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തെ തൻ്റെ ആജ്ഞയിൽ നിർത്തുന്നവൻ, അതാണ് ഋഷീശ്വരന്മാര് മതിച്ച് എന്തിനാ, അതായത് ചില വിജ്ഞാനികളെന്ന് പറയാം, അത്രയൊന്നും ദൂരം പോണ്ട. മതിച്ചു വരുന്ന ആനയെ നോക്കി നിർത്തുക, നോക്കുക. ആന തന്നെ കൊമ്പ് കുത്തി ഇരിക്കും. കാരണം എന്താ? ഈ നോട്ടത്തിൻ്റെ ശക്തി. അതിനാണ് ഈ നരസിംഹ മന്ത്രം, നരനും സിംഹവുമായി നരസിംഹ മന്ത്രം ജപിച്ചാൽ മനുഷ്യനെ ആനയ്ക്ക് സിംഹമായിട്ട് കാണും. കാരണം ഇതൊരു രൂപാന്തരം പ്രാപിക്കലാണ്. ആനയുടെ മനസ്സിൽ
നമ്മുടെ ബുദ്ധിശക്തി കൊണ്ട് എന്ത് മാറ്റം വരുത്താം, ഇതാണ് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു, പരമാത്മാവ് ഓരോ സൃഷ്ടിയുടെയും അന്തര്യാമിയാകയാൽ അതാതിൻ്റെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കുട്ടികളുടെ ബുദ്ധിനെയോ ഐദർ സ്പൗസ് ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിനോ ഭാര്യയെയോ നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം എന്താ, അവരവരുടെ ബയോഡാറ്റ അവരവരുടെ അന്തര്യാമിയായിരിക്കുന്ന ഭഗവാന്റെ കയ്യിലാണ്. അത് ഒത്തു കിട്ടിയാൽ നമുക്ക് സന്തോഷിക്കാം, ഒത്തു കിട്ടിയില്ലെങ്കിൽ ദുഃഖിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇന്ന് ഒരു പിന്നെ സംവേറിയൻ തെക്കൻ കേരളത്തിലെ ഭാര്യ ഭർത്താവിന് എതിരെ കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെ കൊട്ടേഷൻ വാങ്ങിയാള് ഒരഞ്ചാളായിട്ട് ഈ ഭർത്താവ് ഒരു പീഡി പലചരക്ക് പീഡിയ നടത്തുകയാണ്. അയാളെ പോയി വെട്ടി, അഞ്ചാൾ കൂടിയിട്ട് വെട്ടി. ഈ എന്താണ് പറയുക, ഈ പണ്ടൊക്കെ ഈ അടപ്രഥമൻ ഇലയിൽ മാവ് പിന്നെ മാവാക്കിയിട്ട് അണിയും, എന്നിട്ട് ഇല ചുരുട്ടി വാടനാരോട് കെട്ടി വലിയ ചെമ്പിലിട്ട് തിളപ്പിക്കും. അത് തിളച്ച വേവായാൽ വലിയൊരു പാത്തിയിലേക്ക് എടുത്തിടും. ഇലയിൽ നിന്ന് ഈ അണിഞ്ഞ മാവ് എന്താണ് പറയുക, സേമിയനെ പോലെ ഉണ്ടാവും, സേമിയനേക്കാളും ഖരം ഉണ്ടാവും. അതാണ് പിന്നെ വടക്കനുള്ളി വെച്ചിട്ട് പിന്നെ എന്താണ് പറയുക, കുത്തി നേരാക്കുകയാണ്. അതേപോലെ എന്തപ്പോൾ ചെയ്യാം, ഞാനെന്താ പറഞ്ഞത്, ഈ ഈശ്വരീയമായ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് കണ്ടാൽ ഷെയ്ഖന്റെ കൂടുതൽ പിരിയണം. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ജീവിക്കാനുള്ള വക ഇല്ലെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ അത് പങ്കുവെക്കാം. ഡീസൻ്റ് ആയിരിക്കണം, എല്ലാറ്റിലും ഡീസൻ്റ് ആവണം. ആരെയും നോവിക്കരുത്, ആരെയും നോവിക്കാൻ പാടില്ല, അതിനുള്ള അധികാരം നമുക്കില്ല. അപ്പം ഇവിടെ എന്താ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഓരോ ജീവജാലങ്ങളെയും അകത്തിരുന്നിട്ടാണ് സ്റ്റിയറിംഗ് ഭഗവാന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഒരു വേദാന്തിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ വേദാന്തിസ്റ്റിന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറെക്കുറെ നാരായണത്ത് ഭ്രാന്തൻ്റെ കൂടുതലാവും. എന്താ അങ്ങനെ പറയാൻ കാരണം, നാരായണത്ത് ഭ്രാന്തൻ എന്നുള്ളത് നമ്മൾ പറയുകയാണ്, നമ്മുടെ ബുദ്ധി സങ്കുചിതമാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് അറിയാതെ കണ്ട് വന്നപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിനെ ഭ്രാന്തൻ എന്ന് പറഞ്ഞത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയാൻ കാരണം, യുക്തന്മാർക്ക് അതുകൊണ്ട് ഒരു ക്ലേശവും ഉണ്ടാകുന്നില്ല. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. നമ്മൾ ക്ലേശിക്കരുത്, ആരെയും ക്ലേശിപ്പിക്കരുത്. അപ്പോൾ യ സർവാണി ഭൂതാന്യ അന്തരോയം അതി, ഞാൻ എല്ലാവരുടെയും അകത്താണ്. ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയണു, യ സർവാണി ഭൂതാന്യ അന്തരോയം അതി, ഞാൻ അകത്താണ്. അപ്പം അത് മനസ്സിലാക്കാതെ കൊണ്ട് നമ്മൾ എത്രയോ ദൂരത്ത് നിന്നിട്ടൊരു വിഗ്രഹത്തിനെ കാണാൻ മണിക്കൂറുകൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ, ആ മണിക്കൂറുകൾ നിങ്ങൾ സത്സംഗം ചെയ്യൂ, ഇതേപോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കൂ, അവരവരുടെ വീട്ടിലൊരു വളക്ക് വെച്ചിട്ട് കണ്ണടച്ച് ആരാധിക്കൂ. എന്തിനാണ് കണ്ണടയ്ക്കണത്? ഈശ്വരനെ ചിന്തിക്കൂ, ഈശ്വരനെ സ്മരിക്കൂ, ഈശ്വരനെ ധ്യാനിക്കൂ. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് എല്ലാ ജീവികളും കേൾക്കും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്, യാതൊരുവൻ എല്ലാ ഭൂതങ്ങളുടെയും അകത്തിരുന്ന് നിയന്ത്രിക്കുന്നു എന്നാണ് ഈ യ സർവാണി ഭൂതാന്യ അന്തരോയം മതി എന്ന് പറഞ്ഞത്. വേറെ ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ 10-ാമത്തെ പിന്നെ അധ്യായത്തിലെ 29-ാം ശ്ലോകം ഒരു മന്ത്രം, യമ സംയമതാമഹം, യമ ഞാൻ തന്നെയാണെന്നാണ് പറഞ്ഞത്. സംയമതാമഹം, യോഗികളിൽ ഞാൻ യമമാണ്,
യോഗികളിൽ, എല്ലാവരിലും അല്ല, എല്ലാവരിലും ശ്രദ്ധിച്ചാലാവാം. ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. വി ഹാവ് ടു എന്താണെന്ന് പറയുക, അപ്ലിഫ്റ്റ്. നമ്മൾ നമ്മളെ തന്നെ സ്വയം മുൻ മോളോട്ട് ലിഫ്റ്റ് ചെയ്യണം, അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കണം. അത് ഗുരുനാഥൻ ചെയ്യണ പണിയല്ല, ഗുരുനാഥന് അതിനുള്ള വഴി പറഞ്ഞു തരാം. അപ്പോൾ അതാ എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹം പറഞ്ഞു തന്ന മാർഗത്തു കൂടെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം നടക്കണം. അദ്ദേഹം 2005 മൺമറഞ്ഞു വെച്ചാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓരോ ശ്വാസ നിശ്വാസത്തിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ നോട്ടവും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും ഉണ്ട്. പ്രിയ വത്സല ശിഷ്യന് എന്ന് അദ്ദേഹം കത്തെഴുതാം. പ്രിയ വത്സല ശിഷ്യന് എടുത്ത പൊന്തില്ല, ആ ഒരു സല്യൂട്ടേഷൻ എടുത്ത പൊന്തില്ല. അപ്പം എന്താ ഇവിടെ, യോഗികളിൽ ഞാൻ യമമാണ്. പ്രകൃതിയിലുള്ള എല്ലാ ശക്തികളെയും തൻ്റെ നിയമത്തിനുള്ളിൽ നിലനിർത്തുന്നു. ഒരു വ്യക്തി സഞ്ചരിക്കുകയാണ്, ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയാണ്. ആ വ്യക്തിയുടെ സൂത്രധാരനാരാ? ഈശ്വരനാണ്. എവിടെ ചോദിച്ചാൽ ഉള്ളിൽ. നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യമാണ് നമ്മുടെ സൂത്രധാരൻ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, 7 ശങ്കരാചാര്യർ എങ്ങനെ നടന്ന് ഗുജറാത്തിലെ നർമ്മദാ നദീ തീരത്തെത്തി? രമണ മഹർഷി തൃഷ്ണാപള്ളിയിൽ നിന്ന് മദ്രാസ് വരെ ട്രെയിനിൽ സഞ്ചരിച്ചു, എന്നിട്ടാണ് അരുണാചല മലവാരത്തിലെത്തിയത്. അപ്പോൾ ഓരോരുത്തരെയും ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വഴി ശരിയാക്കി കൊടുക്കുന്നത് അവരവരുടെ ഉള്ളിലുള്ള ചൈതന്യമാണ്. ആ ചൈതന്യത്തിനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളത് അറിയില്ല, എന്നാലും ഞാൻ പറയാം. അപ്പോൾ അവയാകട്ടെ അണുവിട തെറ്റാതെ ആ ആജ്ഞകൾ അനുസരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രേരണയ്ക്ക് അനുസരിച്ച് ജീവിക്കുന്നു. അതിനാൽ മഹാവിഷ്ണു യമ, ഓം യമായേ നമഃ. പിന്നെ പറയണു, ധൃതാത്മ നിയമ യമ എന്നീ 3 നാമങ്ങൾ തുടർച്ചയായിട്ടുണ്ടല്ലോ. ഭഗവാൻ ഏകസ്വരൂപമായി നിലനിന്ന് നിത്യമായി നിലനിന്ന് ജീവാത്മാക്കൾക്ക് പ്രപഞ്ചം ഒട്ടുക്കും അകത്തും പുറത്തും നിബന്ധനകൾ നൽകി ഒരേ നിലയിൽ നിബന്ധനകൾ നൽകുന്നുണ്ട്. ഹൗ ടു അണ്ടർസ്റ്റാൻഡ് മീ, ഭഗവാൻ പറയാണ്, എന്നെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം. ആ രീതിയിൽ നമ്മൾ പോയാൽ നമ്മൾക്ക് ഈശ്വരനെ മനസ്സിലാക്കാം. ഈശ്വരൻ ഒരാണോ ഒരു പെണ്ണോ അല്ല, ഈശ്വരൻ എന്നുള്ളത് പ്രേമസ്വരൂപനാണ്, ജ്ഞാനസ്വരൂപിയാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്, അന്തര്യാമിയാണ്, കൂടസ്ഥനാണ്, സർവജീവഗുഹാശയനാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഭഗവാൻ ഓരോ പാരാമീറ്റേഴ്സ് തരുന്നുണ്ട്, നമ്മൾക്ക് അളവുകോലുകൾ തരുന്നുണ്ട്. അത് നമ്മൾ ഭംഗിയായിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ പ്രപഞ്ചം ഒട്ടുക്കും അകത്തും പുറത്തും നിബന്ധനകൾ നൽകി ഒരേ നിലയിൽ നിർത്തുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ 3 നാമങ്ങൾ എന്ന് പറഞ്ഞ് ആ 162 പദം അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞാൽ ഇനി 18 ശ്ലോകം. 18 ശ്ലോകം എന്താ പറഞ്ഞത്? വേദ്യോ വൈദ്യ സദായോഗി വീരഹ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. എന്താ വേദ്യോ വൈദ്യ സദായോഗി വീരഹ മാധവോ മധു
അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. 163 മുതൽ 172 വരെയുള്ള പദാവലികളാണ് ഈ 18-ാമത്തെ ശ്ലോകത്തിൽ. അതില് 163-ാമത്തെ പദം വരുന്നത് വേദ്യ, ഓം വേദ്യായൈ നമഃ എന്ന നാമാവലിയിൽ വരും. വേദ്യ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കപ്പെടേണ്ടവൻ എന്നാണ്. ഇത് വിട്ടിട്ട് നമ്മൾ 4 മണിക്കൂർ 5 മണിക്കൂർ സീരിയൽ കണ്ടിട്ട് എന്താ കാര്യം? ഇത് മനസ്സിലാക്കാതെ കണ്ട് നമ്മൾ യാത്രകൾ ചെയ്തിട്ട് എന്താ കാര്യം? എനിക്ക് ഭയങ്കര രസം തോന്നുന്നുണ്ട്. കാരണം ഒരു സാധാരണ ആൾക്കാര് എങ്ങനെയാണ് ഒരു വർഷം എത്ര രൂപ ചെലവാക്കുന്നുണ്ട്, അവർക്ക് എന്താ കിട്ടണത്? ഇന്ന് എൻ്റെ ഉറ്റ സുഹൃത്ത് പ്രഭാകരൻ എവറസ്റ്റിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതിൽ ചോദിച്ചിട്ടുണ്ട് എത്ര ക്ലോസിലാണ് ഈ ഫോട്ടോ എടുത്തിട്ടുള്ളത്. അദ്ദേഹം വളരെ കാലമായി, 1 വർഷത്തിൽ യൂറോപ്പിലേക്ക് 1 പ്രാവശ്യം പോകും, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ കൈലാസ പരിക്രമം. പക്ഷേ ഞാൻ ഇതേപോലെയുള്ള പഠന സംബന്ധമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുക കാരണം എനിക്ക് കണ്ണടച്ചാൽ ഹിമാലയ പർവ്വതം കാണാം, കണ്ണടച്ചാൽ പരമശിവനെ കാണാം, പാർവതി സമേതനായിട്ട് 1 കാല് മടക്കി വെച്ച് 1 കാല് തൂക്കിയിട്ടിട്ട് തെക്കോട്ട് നോക്കി ഭാരതവാസികളെ ആരാണ് ശിവത്വം പ്രാപിക്കണത്, ആരാണ് ശിവത്വം പ്രാപിക്കാൻ പ്രയത്നിക്കണത്, ആര് പരാജയപ്പെടുന്നു, ആരൊക്കെ വിജയിക്കണു എന്നൊക്കെ നിർനിമേഷനായിട്ട് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ജോലി അറിയപ്പെടേണ്ടവനെ അറിയപ്പെടുക, അറിയപ്പെടുത്തുക. ഞാൻ അറിഞ്ഞ ശേഷം എങ്ങനെ ഞാൻ അറിഞ്ഞു, ആ അറിവിനെ മറ്റുള്ളവർക്ക് എത്തിക്കുക. 10 പൈസ ചെലവില്ല ആർക്കും, പക്ഷെ ഐ ആം എൻജോയിങ് ഇറ്റ്. എൻ്റെ പരിമിതികളിൽ ഇരുന്നു കൊണ്ട് ഞാൻ പരിമിതികളില്ലാത്ത ഈശ്വരനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു ആനന്ദം എനിക്ക് വേറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം വളരെയധികം സൗകര്യമാക്കിയിട്ടുണ്ട്. പിന്നെ അതായത് ഇതാണിപ്പോൾ മോളിൽ റിനോവേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം. പണ്ടിവിടെ വെയിലത്ത് ഇരിക്കാൻ പറ്റില്ല, ഇപ്പം മഴക്കാലമാണ്. എന്നാലും 9 മണിക്ക് ശേഷം 8 മണിക്ക് ശേഷം 4 മണി വരെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇപ്പം അടുത്ത് കഴിഞ്ഞ 1 ആഴ്ചയ്ക്കുള്ളിൽ ഇത് സീലി ചെയ്തെടുത്തു, ഫാൾസ് സീലി. അപ്പോൾ ഇവിടെ എന്താ ഇതൊക്കെ പറയാൻ കാരണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം ഈശ്വരനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കപ്പെടേണ്ടവൻ. അതെന്താ അർത്ഥം പറഞ്ഞത്? ഭഗവത്ഗീതയിൽ പ്രകൃതി പുരുഷ വിഭാഗം, പ്രകൃതി പുരുഷ വിഭാഗ യോഗത്തിൽ ജ്ഞേയം അറിയപ്പെടേണ്ടത് എന്തെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളിൽ കൂടി ഭഗവാനെ അറിയാൻ സാധിച്ചാൽ ദാറ്റ് ഈസ് എക്സംപ്ലറി. അല്ലെ, അതിനേക്കാൾ വലിയൊരു വാക്കില്ല. ഗുഡ് ബെറ്റർ ബെസ്റ്റ് എന്നുള്ളതിനേക്കാളും ഏറ്റവും ഉന്നതമായ വാക്കാണ് എക്സംപ്ലറി. അപ്പൊ ധർമാർത്ഥ കാമ മോക്ഷങ്ങളിൽ മോക്ഷം പ്രാപിക്കുവാൻ മഹാവിഷ്ണുവിനെ നന്നായി മനസ്സിലാക്കുക തന്നെ വേണം. മോക്ഷം കിട്ടണം. ശിവനാവാം, ആദിപരാശക്തിയാവാം, വിഷ്ണു ആവാം. ആദിപരാശക്തി ഭദ്രകാളി അല്ല. ഭദ്രകാളി എന്നുള്ളത് ഭഗവാന്റെ മകളാണ്. മറ്റത് ആദിപരാശക്തി,
ഈ ഭൂലോകത്തിനുള്ള ശക്തി സ്വരൂപിണി ശക്തി സ്വരൂപമായിട്ടുള്ളവള് ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ പറഞ്ഞു ധർമാർത്ഥകാമ മോക്ഷങ്ങളിൽ മോക്ഷം പ്രാപിക്കുവാൻ മഹാവിഷ്ണുവിനെ നന്നായി മനസ്സിലാക്കുക തന്നെ വേണം. ശ്രേയസ് വേണമോ? ഭഗവാനെ ശരിയായി അറിയണം. എന്താണ് ഈ ശ്രേയസ്? അതിന് അതേപോലൊരു വാക്കുണ്ട്, പ്രേയസ്. പ്രേയസ് അല്ല വേണ്ടത്. പ്രേയസ് എന്ന് പറഞ്ഞാൽ ലൗകികായി, ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഡിവൈനായി. അപ്പം നമുക്ക് ആധ്യാത്മികത പുരോഗതി ശ്രേയസ്സിലാണ്. പ്രേയസ്സിന് വേണ്ടി ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് നാച്ചുറലായിട്ട് ഒരു ഇൻസ്റ്റിങ്ക്റ്റാണത്. അവരവരുടെ ഇൻസ്റ്റിങ്ക്റ്റിനെ നിർത്തുക, എന്നിട്ട് എക്സ്ട്രാ ഓർഡിനറി ഇൻസ്റ്റിങ്ക്റ്റ് വളർത്തുക എന്ന് പറഞ്ഞാൽ ആധ്യാത്മികത വളർത്തണമെന്നുണ്ടെങ്കിൽ ജന്മനാനുള്ള സ്വഭാവം മാറ്റിയെടുക്കണം. എല്ലാവർക്കും ഉണ്ട് ജന്മനാനുള്ള സ്വഭാവം, എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇവിടെ എന്താ പറയണത്? വേദൈർ അനേകമഹ അഹം ഏവ വേദ്യോ. പലതും അറിയാണ്ട്, ആ പലതും അറിയേണ്ടതിൽ മഹാനായിട്ടുള്ളത് ഞാനാണ്, എന്നെ അറിയലാണ് ഏറ്റവും വലുത് എന്ന് ഭഗവാൻ പറയണോ? അറിയേണ്ടവയിൽ എല്ലാറ്റിലും വെച്ച് എന്നെ മാത്രമേ അറിയുവാനുള്ളൂ എന്നാ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അറിയപ്പെടേണ്ടതിൽ വെച്ച് ഉത്തമമായിട്ടുള്ളത് എന്നെ അറിയുക എന്നുള്ളതാണ് ഭഗവാൻ പറയാണ്. കൈവല്യ ഉപനിഷത്തില് ഒരു മന്ത്രമാണത്. വേദൈരനേകം അഹമേവ വേദ്യോ. അപ്പോൾ അറിയേണ്ടവയിൽ എല്ലാറ്റിലും വെച്ച് എന്നെ മാത്രമേ അറിയുവാനുള്ളൂ, ഇതേ സാരം വരുന്ന വാക്യം ഭഗവത്ഗീതയിൽ 15-ാം അധ്യായത്തിലെ 15-ാമത്തെ മന്ത്രത്തിൽ എന്താണ്? വേദ്യശ്ച സർവൈർ അഹമേവ വേദ്യോ എന്ന് പറയും. വേദ്യശ്ച സർവൈ, അറിയപ്പെടേണ്ടതിൽ എല്ലാറ്റിലും വെച്ച് അഹമേവ വേദ്യോ, എന്നെ അറിഞ്ഞാൽ മതി എന്ന്. ഇതേ ആശയം തന്നെയാണ് ഇതിന് മുമ്പേ കൈവല്യ ഉപനിഷത്തിലും പറഞ്ഞത്. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതി ഇതി. ഒരു പ്രമാണം പറയണ്ടേ മുണ്ടകോപനിഷത്തിൽ. മുണ്ടകോപനിഷത്തിലെ കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതി ഇതി. എന്താ അതിൽ പ്രതിപാദിക്കുന്നത്? ഭഗവാനെ അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു എന്ന് സാരം. അതാണ് എൻ്റെ ഒരവസ്ഥ. ഭഗവാനെ അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു. എനിക്ക് ഈ പുസ്തകങ്ങളുടെ സഹായം ഇല്ലാണ്ട് എനിക്ക് പ്രതിപാദിക്കാൻ അറിയില്ല. ഞാൻ അത്ര വലിയ പണ്ഡിതനല്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈശ്വരൻ്റെ ഗുരുത്വം കൊണ്ട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ പാറ പോലെ നിൽക്കണു എല്ലാ കാര്യത്തിനും, ജീവിതത്തിനും. അത് എന്നെ അറിയുന്നവർക്കറിയും. March 75 വരെ മാത്രം കണ്ടിട്ടുള്ള ഹരിദാസ്, ഞാങ്ങാട്ടി ഹരിദാസ്, അടുത്ത കാലത്ത് ഒരു 5-6 മാസം മുമ്പേ എനിക്ക് എൻ്റെ കോണ്ടാക്റ്റിൽ വന്നു. എൻ്റെ യൂട്യൂബുകൾ കാണുന്നുണ്ട്. വളരെ വിഷമിച്ച്, കാരണം ഉള്ള സമയം കൊണ്ട് 15 ദിവസം ലീവിൽ വന്നിട്ട് എന്നെ ഒന്ന് കണ്ടു. അപ്പം എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള സമയമില്ല. അയാൾക്കും പോവാനുള്ള തിരക്ക്. എനിക്കാണെങ്കിൽ അന്ന് വീട്ടിൽ മിസ്സീസിൻ്റെ ചേച്ചി ആയിട്ട് അവർക്ക് അസുഖം, അവർക്ക് പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ നിന്ന് അവരുടെ വുണ്ട്സ് കെട്ടാൻ വരും, മുറി ഡ്രസ് ചെയ്യാൻ വരും. അപ്പോൾ അവിടെ പോയി പൊട്ടുകയുള്ളു. ഞാൻ ഈ പയ്യൻ അറിയാതെ കൊണ്ട് 2 ഊണ് വരുത്തിച്ചു, ഹോട്ടലിൽ നിന്ന് വരുത്തിച്ചു. സമയം പോവല്ലേ, അവൾക്ക് 12:30 ആകുമ്പോഴേക്കും ഞാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് വിട്ടു. അപ്പം എൻ്റെ മനസ്സിന് ചെറിയൊരു വിഷമം ഉണ്ടായി, കുറച്ചുകൂടി ഇയാളായിട്ട് സംവാദം ചെയ്യാൻ എനിക്ക് പറ്റിയില്ലല്ലോ. പക്ഷെ അത് ഭഗവാൻ അറിഞ്ഞു. ഭഗവാൻ അറിഞ്ഞിട്ട് എന്ത് ചെയ്തു? അയാളുടെ നാട്ടിൽ നിന്ന് ഒരു 3-4 നാഴിക പോയാൽ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ
ഈ ജൂൺ ഒന്നാം തീയതി ഒരു പ്രഭാഷണം ഭഗവാൻ തന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഹരിദാസനെ വിളിച്ച് പറയാൻ അവസാനത്തെ മൂമെൻറ്റിലൊന്ന് പറഞ്ഞു, താൻ തൻ്റെ വഴിക്കാണ് ഞാൻ പോവുക, ഞാൻ തന്നെയാണ് കാറ് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ അദ്ദേഹം അവിടെ വന്ന് നിന്നു, ഞാൻ അദ്ദേഹത്തിനെ കയറ്റി അവിടെ പോയി. അപ്പോൾ ഏറെക്കുറെ ഒരു 9:30 മുതൽ ഒരു 2 വരെ ഞങ്ങൾ ഒപ്പുണ്ടായി. അപ്പം അതിൽ 2 10:30 to 12:30 പ്രഭാഷണം. അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കണോ എന്ന് ഞാൻ ഓഡിയൻസിനെ അഭിസംബോധന ചെയ്യുന്ന രീതിയിൽ ഹരിദാസൻ ഒരു ക്ലാസ് എടുത്തു എന്ന് പറയാം. അങ്ങനെ ഉണ്ടായത് ഹരിദാസ് അതിലൊരു മൂകസാക്ഷി. അപ്പം ഞാൻ എങ്ങനെയാണ് ഈശ്വരനെ അറിഞ്ഞത് എന്ന് എന്നെ അറിയുന്ന, വളരെ ഡീപ്പായിട്ട് അറിയുന്ന ഒരാളെ അറിയിക്കാൻ സാധിക്കും, അതിൽ അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാവുക. കാരണം ആത്മാക്കളൊക്കെ ഒന്നാണല്ലോ, അവിടെ വേറെ വ്യത്യാസമില്ല, പ്രായ വ്യത്യാസമില്ല, എല്ലാവരുടെയും ആത്മാവ് ഒന്നാ. അപ്പം ആ വേവ് ലെങ്ത് മാച്ച് ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു സ്വാഭിമാനം, ആ സ്വാഭിമാനമാണ് ഈശ്വരാധീനം എന്ന് പറഞ്ഞത്. അപ്പം ഇത് പറയാൻ കാരണം എന്താ, ഇതന്നെയാണ്, കസ്മിൻ ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി. ഭഗവാനെ അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു എന്ന സാരം. അപ്പം ഞങ്ങളുടെ പേരിലും ഒരു സാമ്യമുണ്ട്, എന്താ അത്, അയാൾ ഹരിദാസ്, ഹരിയുടെ ദാസനാണ് അയാൾ, ഞാനോ ഭാഗവത ഭക്തദാസൻ. ദാസോഹം തവ കേശവ എന്നാണ് പ്രമാണം. അപ്പോൾ അങ്ങനെയാണ് ഇത്, പേര്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം, മനസ്സിലായില്ലേ, എല്ലാം കൊണ്ടും. അപ്പോൾ ഈശ്വരനെ അറിയാമെന്ന് പറഞ്ഞാൽ എന്തേ ഉള്ളൂ, ഈ പ്രപഞ്ചം ആ നിയമിച്ചു, ഇത്രയും വ്യത്യസ്തപ്പെട്ട 84,00,000 സ്പെസീസ് ഓഫ് ജീവജാലങ്ങളിൽ കോടാനുകോടി ജീവജാലങ്ങളെ ഒരേപോലെ ഇരിക്കുന്ന ആത്മാവ് അവരവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് ചിലവരെ ആഹാരമാക്കിയും, അല്ലേ, അങ്ങനെയാണല്ലോ, ഒന്ന് ചീഞ്ഞാൽ ഒന്നിന് വളമാവും എന്ന് പറയും മലയാളത്തിൽ. അപ്പം അങ്ങനെ ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ വിഴുങ്ങും, അത് അവരുടെ ആഹാരമാണ്. പക്ഷേ മനുഷ്യനോട് ഒരു ജീവിനെയും കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളറിയാതെ കണ്ട അങ്ങനെ പല തെറ്റുകളും ചെയ്ത് ഈശ്വരനെ അറിയാൻ സാധിക്കാതെ കണ്ട് കാമക്രോധ മത മത്സര ലോഭ ഭയാദികൾക്ക് അടിമപ്പെട്ട് സ്വഭാവമായിരിക്കേണ്ട ധർമാർത്ഥകാമ മോക്ഷത്തെ അവഗണിച്ചു കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിനെ ഒരു പാഠപദ്ധതിയാക്കി ഈ ഈശ്വരീയതനെ, ഹൗ ടു സ്പ്രെഡ് ദി ഇന്ത്യൻ ഫിലോസഫി, ഭാരതീയ ചിന്താശാസ്ത്രങ്ങളെ എങ്ങനെ മറ്റുള്ളവർക്ക് എത്തിക്കാം, അതിൽ ഞാൻ, എനിക്കൊരു 1,105 ആളേക്കെങ്കിലും ഇതെത്തിക്കാൻ സാധിച്ചാൽ ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയ കൂട്ടത്തിലുള്ള സന്തോഷം തന്നെ എനിക്ക്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, അങ്ങനെയുണ്ട്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കണം. നാളെ 164 പദം വൈദ്യ, എല്ലാ വിദ്യകളും അറിയുന്നവൻ എന്നുള്ളത് നാളെ പറയാം. അതുവരെ നമസ്കാരം.